Guys, today is day 2 in Pondicherry and ഞങ്ങളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് പറയാനും പറ്റില്ല, ഒരു ചായയും സമൂസയും കഴിക്കുക. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് കടയുടെ ഫ്രണ്ടിൽ. ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു കടയിലാണ് ഞങ്ങൾ വന്ന് ചായ കുടിക്കുന്നത്. ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ പോയ ബീച്ചിൽ തന്നെ ആയിരിക്കും പോകുന്നത്. അവിടെ ഒരു പാർക്കുണ്ട്, സോ ഞങ്ങൾ പാർക്കിൽ പോകും. ഞങ്ങളുടെ വണ്ടി വന്നേ ഗൈസ്, ഞങ്ങൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. ഗാന്ധി പാർക്കിൻ്റെ അവിടെ എത്തി. കണ്ടോ, നല്ല വ്യൂ. പോണ്ടിച്ചേരി പാർക്കിൽ കയറാൻ പോയപ്പോൾ ഗൈസ്, അങ്ങ് ചെന്നൈയിലും ബാംഗ്ലൂരും ഊഞ്ഞാലില്ലാത്ത പോലെ ഞങ്ങൾ ഇവിടെ വന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നത്. പാർക്കും ഇല്ലാത്ത പോലെ ഞങ്ങൾ ആക്ച്വലി ഞാൻ കുറേ മാസമായി പാർക്കൊക്കെ കണ്ടിട്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ ഊഞ്ഞാലൊക്കെ ആണോ, കോളേജ് സ്റ്റുഡൻ്റ് ആണെന്ന് കണ്ടാൽ പറയുമോ, ഞാൻ കോളേജിൽ പഠിക്കുമോ ഗൈസ്. ഇപ്പം ഞാൻ ഊഞ്ഞാലൊക്കെ ആടി. ഇവരാരും കൊണ്ട് പറയണ്ട കോളേജിൽ പഠിക്കുമോ, ചാടാം.